good day to all. Spicy journey in a puttier episode like a swagata. In the Ponamala Chiambo, another beach, and Ponamala beach lana, Alappuzha Beach, and Namala Ravisha at Alappuzha on it and Ireno. Ponamala return point there at the Nikiana, 5:45 Nana, number trainer. Namaka, they should onega manicure under. Ponamala onega manicuring in a fruitful light. You see, I'm not like an apple and bag ile nammada camera kude kaanu appo namukku eluppanallo indu namukku attractive aayittu thonano catchy aayittu thonano adu appo thanne namukku video cheyallo nu vicharichittu nammal camera kude kondana sanjikkunnathu onnalla rendu camera onnu appo nammal eduthondirikkana camera pinne nammada kunni camera pocket camera yum kayilundu angane nammal ivda athyavashyam kittuna kore saadhanangal നമ്മള് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാരണം വലിയ റിസർച്ച് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ ജെന്യുവിൻ ആയിട്ട് പറയുകയാണെങ്കിൽ വലിയ റിസർച്ച് ഒന്നും ഇല്ലാതെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓമനപ്പുഴ കടപ്പുറം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തേ ഉള്ളൂ ആലപ്പുഴ ബീച്ച് എത്താൻ. നമ്മൾ വൈകുന്നേര സമയത്താണ് പോയത്. ചെറിയൊരു വെയിലുണ്ട്, അത്യാവശ്യം ക്രൗഡഡ് ആണ്. നമ്മൾ ഇതുവരെ ഒരു 4-5 ബീച്ചിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ബീച്ചിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ സ്പേഷ്യസ് ആയിട്ട് റോഡിൽ നിന്ന് തന്നെ ബീച്ചിലേക്ക് ഒരുപാട് ദൂരമാണ് ഈ ബീച്ചിലോട്ടുള്ളത്. പിന്നെ ഒരുപാട് പേർക്ക്, ഈ വഴിവാണിക്കാരെ പോലുള്ള കച്ചവടക്കാർക്ക് അത്യാവശ്യം ഇൻകം ലഭിക്കുന്ന ഒരിടമാണ്. അതായത് എപ്പോഴും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ബീച്ചാണ് ആലപ്പുഴ ബീച്ച്. ഈ ബീച്ച് ഷോറിൻ്റെ വലതുവശത്ത് നമുക്കൊരു ഭീമൻ കപ്പൽ കാണാൻ കഴിയും. ഇസ്രായേലിൻ്റെ സഹകരണത്തോടുകൂടി ഗോവ ഷിപ്പ് യാർഡിൽ നിർമ്മിച്ച ഒരു യുദ്ധ കപ്പലാണിത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ അവരതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് ഫോട്ടോ എടുക്കുന്നതിനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ആലപ്പുഴ ബീച്ചിൻ്റെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻസിൽ ഒന്നാണിത്. എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാൻ തുടച്ചു കളയാം. സിന്തറ്റിക് ഷീറ്റാണ്, അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് ഇപ്പോൾ ഏപ്പോൾ ആപ്പിൾ അങ്ങനെ കളർഫുള്ളായിട്ട് പഠിക്കണ്ടത് അതാണ്. മൂന്നാമത്തെ മാത്സ്, പിന്നെ വലിയ കുട്ടികൾക്കാണെങ്കിൽ ഹിന്ദി. ഇത് മാത്സ് നല്ല യൂസ്ഫുള്ളാണ്. സംഖ്യ, നമ്പർസ്, പിന്നെ ടേബിൾസ്, എല്ലാം ടേബിൾസ് എല്ലാം ഉണ്ട്. സമയം പറഞ്ഞു സിന്തറ്റിക് ഷീറ്റാണ്. 14 പേജുള്ള സിന്തറ്റിക് ഷീറ്റ് ബുക്കുകളാണ്. മാത്സ് കണ്ടു. നമുക്കിപ്പോൾ ട്രെയിൻ കുറച്ച് ടൈം ഡിലേ ഉണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇത് ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ച് വളരെ റിലാക്സ് ചെയ്ത് നമുക്ക് തിരികെ യാത്രയിലോട്ട് പോവാം. ഇവിടെ ഒരുപാട് ടീ സ്റ്റാൾസ് ഉണ്ട്, ഫുഡ് സ്റ്റാൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ചായ മേടിച്ച് കുടിച്ചു. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ഓഫ് സ്നാക്സ് അവിടെയുണ്ട്. അതിൽ നിന്ന് നമ്മൾ രണ്ട് നല്ല ചൂട് മുളക് ബജിയും മുളക് ചമ്മന്തിയും വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറേ നാളായിട്ട് നാഗർകോവിൽ ഭാഗത്തല്ലേ താമസം. ഇവിടെ അധികം നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത് പോലെ നല്ല ചായക്കടകൾ അല്ലെങ്കിൽ ഇതുപോലെ വടയൊക്കെ കിട്ടുന്ന കടകൾ കാണാറില്ല. അങ്ങനെ ഇരുന്നിട്ട് നമുക്ക് ഈ ചായയും നല്ല ചൂട് മുളക് ബജിയും വെച്ചപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു മുളക് ബജി. അതുപോലെ തന്നെ കക്ക, കപ്പ, കോളിഫ്ലവർ, മുട്ട ബജി തുടങ്ങി ഒരുപാട് വെറൈറ്റീസ് ഓഫ് സ്നാക്സ് അവിടെ കിട്ടുവേ. കഴിക്കാനാണെങ്കിൽ മുളക് ബജി
ഒരു കോളിഫ്ലവർ കപ്പ കാണിച്ച് ചിക്കൻ കാപ്പിച്ച് വെള്ളത്തിൽ ചായ കാപ്പി കുളിച്ചു കക്കാർച്ചി കപ്പയും കക്കാർച്ചി കൂടെ മിക്സ് ചെയ്ത് മസാലയൊക്കെ ചേർത്തത്. കോളിഫ്ലവർ ചിക്കൻ ഉണ്ട്, കോളിഫ്ലവർ കക്കാർച്ചി ഉണ്ട്, കപ്പയും കക്കാർച്ചി കൂടെ മിക്സ് ചെയ്ത് കപ്പയും കോളിഫ്ലവർ ചിക്കൻ കക്കയും കൂടെ മിക്സ് ചെയ്ത് കോളിഫ്ലവർ ചിക്കൻ കക്കയും മാത്രമായിട്ട് മിക്സ് ചെയ്ത്. നല്ല ഭംഗിയുള്ള കടലാണ് ആലപ്പുഴ ബീച്ച്. നല്ല ഇളം വെയിലും നല്ല ഒതുക്കമുള്ള തിരകളും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. നമുക്ക് പിക്ചറൈസ് ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ്. ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്ങും ഇതേ ബീച്ചിൽ നടന്നിട്ടുണ്ട്. ഫുഡും ഫാഷനും ട്രാവലും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോസിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.